ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മനഞ്ഞിൽ, മെനഞ്ഞിൽ, നെടുമീൻ എന്നൊക്കെ സാധാരണയായി വിളിക്കുന്ന ഈൽ ഫിഷാണ്. നൈറ്റ് ഫിഷിങ്ങിന് പോയപ്പോൾ കിട്ടിയതാണ്. നൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫിഷിങ്ങിൻ്റെ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. സാധാരണയായി എല്ലാവരും മനഞ്ഞിൽ ഫിഷിനെ തൊലി ഉരിഞ്ഞാണ് ക്ലീൻ ചെയ്യാറുള്ളത്. എന്നാൽ ഇതിൻ്റെ തൊലിയുടെ ഗുണമറിയുന്നവർ ആരും അങ്ങനെ ചെയ്യാറില്ല. വർഷങ്ങളായി തൊലി ഉരിയാതെ ക്ലീൻ ചെയ്തെടുക്കുന്ന നാച്ചുറലായിട്ടുള്ള ഒരു ക്ലീനിങ് പ്രോസസ്സാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മനഞ്ഞിൽ ഫിഷ് ഡേ ടൈമിൽ നോർമലായിട്ട് പാടത്തിലും തോടിലും ആറിലുമൊക്കെയുള്ള ചെറിയ പോടുകൾ കല്ലിൻ്റെ ഇടയിലൊക്കെയാണ് കാണപ്പെടാറുള്ളത്. പകൽ സമയങ്ങളിൽ കൂടുതൽ തീറ്റയെടുക്കാനൊന്നും വെളിയിൽ അങ്ങനെ ഇറങ്ങാറില്ല. നമ്മൾ ഡേ ടൈമിലാണെങ്കിൽ ചെറിയ മീനിനെയോ കോഴിക്കുടലോ അല്ലെങ്കിൽ മണ്ണിരയോ കൊരുത്ത് ഈ പോടുകൾ വെച്ചാൽ നമുക്ക് കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. ക്ലീനിങ്ങിനായി ആദ്യം കത്തി വെച്ച് അതിൻ്റെ പുറത്തെ ആ കൊഴുപ്പൊന്ന് കളഞ്ഞതിന് ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് മൊത്തം ക്ലീൻ ചെയ്തെടുക്കുന്നത്. നമ്മളിതിൽ തൊലി ഉരിക്കുന്നില്ല. നമ്മളിപ്പോൾ ഡയറക്റ്റ് ആ സ്ക്രബ്ബർ വെച്ചെങ്കിൽ ഇത്രയും സ്പീഡ് ചെയ്ത് വരത്തില്ല. എന്നാൽ ഇത് ഏറ്റവും കൂടുതൽ രാത്രിയിലാണ് പുറത്തിറങ്ങി ഫുഡ് എടുക്കാറുള്ളത്. ഇതിൻ്റെ സ്മെല്ലിംഗ് പവർ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ അങ്ങനെ പുറത്തിറങ്ങി സ്മെല്ല് പിടിച്ചാണ് ഇരയെ പിടിക്കുന്നത്. നമ്മൾ ഈ ഫിഷിനെ പിടിച്ചത് തന്നെ അങ്ങനെ രാത്രിയിൽ നമ്മൾ കോഴിക്കുടൽ കൊരുത്തിട്ടാണ് ഇതിനെയെല്ലാം നമ്മൾ പിടിച്ചത് തന്നെ. അതുകൊണ്ട് തന്നെ മനഞ്ഞിൽ ഫിഷിനെ പിടിക്കാൻ ഏറ്റവും പറ്റിയ ടൈം രാത്രിയാണ്. അതുപോലെ തന്നെ ഈ ഫിഷിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പണ്ട് കാലങ്ങളിൽ ശ്വാസം മുട്ടലുള്ളവരും ആസ്മ പോലെയുള്ള അസുഖങ്ങളുള്ളവരും ഇത് കഴിച്ചിരുന്നു. അതുപോലെ കൊച്ചു കുട്ടികൾക്ക് ചുമയും പനിയൊക്കെ വരുമ്പോൾ ഇത് കൊടുത്താൽ അത് വളരെ നല്ലതാണെന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പൈൽസിൻ്റെ അസുഖമുള്ളവരും ഇത് കഴിച്ചാൽ വളരെ ആശ്വാസം കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ഇത് കഴിച്ചാൽ പൈൽസ് ഉണ്ടാവില്ലെന്നും പറയപ്പെടുന്നുണ്ട്. നീളം കുറവും വണ്ണം കൂടുതലാണ്. നീളം അതാ ഞാൻ ചോദിച്ചത്. ഇത് നീളം കുറവാണ്, വണ്ണം കൂടുതലാണ്. ഇവന്മാർക്ക് വര ഇതിനെ വറക്കത്തില്ലല്ലേ? വറക്കും. വറക്കും. ഇന്ന് നീ ഇതിനെ വറക്കുന്നു? കറി വെക്കാനാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ മുളകിട്ട് വെക്കുന്ന രസം കുടമ്പിലേക്ക് ഇട്ടിട്ടേ അതാ ടേസ്റ്റും. അത് ഇളകിയിട്ട് ഞാൻ പറയാം. കൈ മണ്ണിനതാ കൈ ഇരിക്കില്ല ഇരിക്കില്ല.
ഇന്ന് രാജൻ ഒരു ലെയർ നെയ്യ അല്ല ചോര കട്ടയായിട്ടില്ല. നിൽക്ക് ഇത് ഇവിടെ എൻ്റെ ആയതുകൊണ്ടാണ് ചെറിയ സെറ്റ്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.